ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഞാനിന്ന് ആക്കിയിട്ടുള്ളത് നല്ല ഈസി ആയിട്ടുള്ളൊരു ബീഫ് ലിവർ വരട്ടിയതാണ്. ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈസി ലിവർ വരട്ടിയത് നോക്കാം. അപ്പോൾ നമുക്ക് ലിവർ വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ലിവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി ഇതിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇത് ഗ്യാസ് ഓണാക്കി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ലിവർ അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ സമയം നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ ചെറിയ വെള്ളമൊക്കെ വറ്റി വരുമ്പം തന്നെ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ ലിവർ വരട്ടി റെഡിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.